ರಾಜೇಶ್ವರ ಮಾಡದಲ್ಲಿ ಒಂದು ಕ್ಲಾಸ್ ಮಾಡಿದ್ದೇವೆ. ಅದೇ ರೀತಿ ಕಾಟುಕ್ಕೆ ದೇವಸ್ಥಾನದ ಆಸ್ಪಾಸಲ್ಲಿರುವ ನೇಟಿವ್ಗಳಿಗೆ ಬೇಕಾಗಿ ಒಂದು ಕ್ಲಾಸಸ್ ಮಾಡಿದ್ದೇವೆ. ഇപ്പോൾ ഒരു മാസത്തിൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ക്ലാസ് ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സസ് ഞാൻ പറയുന്നതായിരുന്നു. ഞാൻ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പോയിക്കൊണ്ടിരുന്നത് കോളേജ് ടൈം ആയിരുന്നു. ഒരു 3 to 4 ലെറ്റേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ അവരൊരു ഗ്രൂപ്പ് ചെയ്തിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്തിട്ട് അതിൽ ജിപ്പ് ഫയൽസ് ആയിട്ടുണ്ടാവും, അതേപോലെ ലെറ്റേഴ്സ് എല്ലാം ഇട്ടിട്ടാകും. അങ്ങനെ കുറച്ച് വർക്കൗട്ട് എല്ലാം കൊടുത്തിട്ടാകും അവർക്ക് തന്നെ അത് പഠിച്ചിട്ട് വരും. ഈസി ആയിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് നോക്കിയെങ്കിൽ ഒരു 2 വീക്സിൽ കറക്റ്റ് പഠിക്കാം. പിന്നെ എല്ലാ അതിന്റെ എല്ലാ മലയാളത്തിൽ എങ്ങനെ ആയിട്ടുണ്ടാവും, അങ്ങനെ തുളുവിൽ എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം. അങ്ങനെ കുറെ ജിപ്പ് ഫയൽസ് പോലും ഉണ്ട്. ജിപ്പ് ഫയൽ പറഞ്ഞാൽ അത് എങ്ങനെ എഴുതുന്ന പറഞ്ഞിട്ട് കാണിക്കും. പിന്നെ അതേപോലെ എക്സാം എഴുതിയവർക്ക് ഒരു എക്സാം ഇത് ലിപി പഠിച്ചവർക്ക് ഒരു എക്സാം പോലും നടക്കുന്നത്. അതിന് കർണാടക തുളു സാഹിത്യ അക്കാദമിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അവരായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് പോലെ എഴുതിയിട്ട് ഒരു 35 അബോവ് സ്കോർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ നല്ല സ്കോർ ചെയ്ത വ്യക്തികളെല്ലാം ഒരു പ്രശംസ ചെയ്യുന്ന ഒരു പരിപാടിയെല്ലാം വെക്കുന്നുണ്ട്. ಕೇರಳ ತುಳು ಅಕಾಡೆಮಿ ಅವರು ಮಾತಾಡಿ ಈ ತುಳು ಲಿಪಿ ಕ್ಲಾಸ್ಗೆ ಬೇಕಾದ ಸೌಕರ್ಯ ಮಾಡಿಕೊಡ್ಲಿಕ್ಕೆ ಹೇಳಿದ್ದೆವು. ಆದರೆ ಅದಕ್ಕೆ ಅವರು ತಯಾರಾಗಿದ್ರು, ಒಪ್ಪಿದ್ರು. ಆದರೆ ಇಲ್ಲಿ ಏನಂದರೆ ನೋಡಿ, 1 ವರ್ಷ ಕಳೀತು, ಆಡಳಿತಾವಧಿ ಕಳೆದ ನಂತರ ಈಗ ಪ್ರೆಸಿಡೆಂಟ್ ಸೆಕ್ರೆಟರಿ ಮಾತ್ರ ಇದ್ದಾರೆ, ಅದರಲ್ಲಿ ಸಮಿತಿ ಇಲ್ಲ. ಕೇರಳ ತುಳು ಅಕಾಡೆಮಿ ಸಮಿತಿ ಈಗ ನೆಲೆಯಲ್ಲಿಲ್ಲ. ಈಗ ಇರೋದು ಪ್ರೆಸಿಡೆಂಟ್ ಸೆಕ್ರೆಟರಿ ಮಾತ್ರ ಇದ್ದಾರೆ. ಆದರೆ ಅವರಿಗೆ ಈಗ ಏನು ಮಾಡಲಿಕ್ಕಿರುವ ಅಧಿಕಾರ ಇಲ್ಲ. ಈಗ ಹೊಸದಾಗಿ ಬಂದ ಜಿಲ್ಲಾ ಕಲೆಕ್ಟರ್ಗೆ ಅದರ ಬಗ್ಗೆ ಸರಿಯಾದ ಮಾಹಿತಿ ಕೂಡ ಇಲ್ಲ. കന്നഡ അറിയണമെന്നുണ്ടോ? കന്നഡ അറിയണമെന്നുണ്ടോ? മലയാളം തുളു പഠിക്കാൻ കന്നഡ മലയാളം അറിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തുളു പഠിക്കാം. മലയാളം അറിഞ്ഞവർക്ക് ഈസിയാണ്, ഈസിയായിട്ട് പഠിക്കാം. ഈസിയാണ്.